The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. Namaste, प्यारे बच्चों, कैसे हो आप लोग? सब हैप्पी हो, सेफ हो? कैसे चल रहा है आप लोगों का वर्चुअल क्लासेस? अच्छा चल रहा है ना? जो पिछला वीडियो था आप लोगों को पसंद आया, अच्छा लगा ना? तो अभी भी थोड़ा सा मन में है ना टेंशन, क्या हुआ था, नेक्स्ट क्या हुआ, पक्षी को क्या हुआ? तो आज हम उसको कंप्लीट करेंगे. आप लोग तैयार हैं? तो आज हम लोग पक्षी और दीमक चैप्टर कंप्लीट करेंगे. ओके, तो हम लोग शुरू करें. तो आज आपको बहुत ही चीजें बतानी है, इसलिए मैं आज आपको क्लास रूम में पढ़ाना है. सर, मैं हमेशा क्लास रूम में नहीं लेती हूँ ना, लेकिन आज मुझे आपसे कुछ बातें बतानी है, पटकथा सिखाने, इसीलिए क्लास रूम में आके आपको पढ़ा रहा है. ये देखो पक्षी और दीमक लिखा है ना टीचर ने, तो यहाँ मैं आपको पटकथा सब समझाऊंगा. टेंशन की बात बहुत इजी है, पटकथा बहुत इजी चीज है, एक बार आप लोग पढ़ लोगे तो बहुत इजी रहेगा. ओके, सब तैयार है ना? फिर पक्षी को क्या हुआ? तो हम लोगों ने कहां तक रोका था, पक्षी को क्या हुआ था? पक्षी ने क्या किया, हमेशा एक एक फेदर को खींच खींच कर किसको दिया, गाड़ी वाले को देता रहा. और धीरे धीरे क्या हुआ, उसका जो उड़ने की जो शक्ति है कम होती चली गई, परकन पचादर अवस्थे परका बच गया. और जब भी पंख जब कम होते तो क्या होता है, बैलेंस नहीं, संतुलन नहीं रख सकता था, तो क्या होता है, बीच बीच में हाफते हुए टलच कर वली वली है टावर ने बोल कोई नहीं, वली वली माउंटेन रॉक्स मैरिटे टॉप ने कोई नहीं, अंगने आस्ते आई. लेकिन इतना होने के बाद भी ये पक्षी क्या कर रहा है, स्टिल क्या करता है, अपना फेदर्स को देता जा रहा है. आशीलम आ रही थी आप दीमक तिन्ना का शीलम मारा रहे डेली अवटिकर ने और फेदर खर्च खर्च कुड़का था. यहां तक सबको समझ में आ गया ना? अब नेक्स्ट क्या हो, इंद संभविचु पक्षी आशीलम माचियो, पक्षी की पिन इंद संभविचु अद नमले कंटिन्यू चीज़. ओके, सब लोग तैयार है ना? पेंसिल सब लेके रेडी है ना? सब लोग टेक्स्ट बुक सब साथ में है ना आपके? तो जो भी मीनिंग्स हो आप लोग उसको नोट करते हैं. फिर उसने सोचा कि आसमान में उड़ना फिजूल, परकाम पचातर अवस्थ वन्नप्पो पक्षी एंदु विचारिच्चु ई आसमान आकाशत्तिल परक्कुन्नत फिजूल, फिजूल मीन्स आवश्यमिल्लाततर वेस्टाण, एंतिना वेरे आकाशत्तिलेल्लाम परक्कु नडक्कुन्नत, वै बिकॉज इनी आकाशत्तिल परक्कान पचातर अवस्थ एत्तियल्लो, अप्पो ആലോചിച്ചു എന്തിനാ വെറുതെ ആകാശത്തേക്കെല്ലാം പറന്നു നടക്കുന്നത്, അതിൽ വെറുതെ വേസ്റ്റ് ആണ്. ഉസ്കി ഹാലത്ത്, ഹാലത്ത് മുത്ത അവസ്ഥ, ആ ഹാലത്ത് ഏത്തി അവ ആസ്മാനേ ഉടുങ്ങി നീ സത്ത. ഇപ്പൊ എന്തൊരു അവസ്ഥയായിരുന്നോ, ആകാശത്തിൽ ആസ്മാന് ഉടുങ്ങി നീ സത്ത, പറക്കാനേ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പൊ ആലോചിച്ച് നോക്കി, പക്ഷിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണ്, നടന്നു നടക്കുന്നല്ലോ, പറക്കുകയല്ലേ, പറക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരുമ്പോ എന്തായിരിക്കും സംഭവിക്കുക? അപ്പോ ഈ പക്ഷിക്ക് എന്ത് സംഭവിച്ചു, പറക്കാനേ പറ്റാത്തൊരു അവസ്ഥയില് എത്തി. പേഴ്സേ ഉടുക്ക, ഒരു മരത്തിന്ന് പറഞ്ഞിട്ട് ദൂസ്രേ പേടുത്ത പൊക്കൻ പാർ, വേറെ ഒരു മരത്തേക്ക് എത്താൻ പറ്റും, അത്രയും പറക്കാൻ പറ്റില്ല, ചാടി ചാടി ഒരു മരത്തിന്ന് വേറെ മരത്തിൽ വരെ എത്താൻ പറ്റും, അത്രയും പറ്റില്ല. ധീരെ ധീരെ, പക്ഷേ മെല്ലെ മെല്ലെ, സ്റ്റിൽ ഫെദർ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ആ ചാടുന്ന ആ ഒരു അവസ്ഥ കൂടി പോയി കിട്ടി. ധീരെ ധീരെ ഉസ്കി വേ ശക്തി ഭീ കം ഹോഗി, ആ ശക്തി കുറഞ്ഞു. ഓർ ഏക് സമയ വേ ആയാ ജബ് ബഡി മുഷ്കിൽ സേ, പിന്നെ അങ്ങനെ അങ്ങനെ ഒരു കാലഘട്ടം, അങ്ങനെ ഒരു സമയം എത്തി
भयंकर मुश्किल बुद्धिमुट पेड़ की एक डाल से मर डाल डाल मतलब क्या है ब्रांच ब्रांच लगी हुई अड़े वे दूसरी डाल वे ब्रांच चलक मीन चाड़ी चाड़ी पहुंचता आदम मर वे मर वे पचू संभव ब्रांच वेरे ब्रांच पचीट अलग चाड़ी अड़ कूड़ निकर ब्रांच जस्ट कनक्ट वे ब्रांच पक्षी लेकिन पक्ष इत्र आयु दीमक खाने का शौक दीमक ने तिन्ना शौक इंटरेस्ट नहीं छूटा छूटना मीन टीचर हाबिट जंक फुड्स पलतर लहरी लहरी अगर संभव टीनेजर्स वन पटा हेल्थ कंप्लीटली पक्षे एत्र आयुर् अब मनसा कंटिन्यू चेदे पक्ष बीच बीच गाड़ी वाला पचिका फ्रॉड फ्रॉड धोखा इंद्र वे वाक धोखा पचिक बिकॉज इन पक्षे प्रयोजन मेडिकल फेदर मेड़ो इन वे पक्ष के दीमक आवश्यक अब ई वाटू पक्षी एल दस मूं अक्षि वरू अंकू वे भाग अलग आ भाग पचिक वह गाड़ी वाला दिखाई दिया अब वंडिकारने कंडू
वर्णिकार ना ये पक्षी कंडु पक्षी को बड़ी खुशी पक्षी के भयंकर संतोष मन उसने पुकार कर कहा बट पुकारना विलिकिया नले विलिचिट पारनु गाड़ी वाले ओ गाड़ी वाले वंडिकारा मैं कब से तुम्हारा इंतजार कर रहा था ഞാൻ എത്രയായി നിന്നെ ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഇന്തസാർ മീൻസ് വെയിറ്റ് ചെയ്യുക എത്രയായി നിന്നെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു അപ്പോ പെഹചാനി ആവാസ് പെഹചാനി എന്ന കേട്ടി പരിചയം പെഹചാനി മീൻസ് കേട്ടി പരിചയമുള്ള ആവാസ് ശബ്ദം സുൻകർ കേട്ടിട്ട് ഗാഡി വാല റുക്ക വണ്ടിക്കാരൻ നിന്നു ബിക്കോസ് കൊറേ വരാം കൊറേ ആയാലും ഈ പക്ഷി വിളിച്ചിട്ട് ദീമക്ക് കൊടുത്തു കൊടുത്ത് ശീലമായ കാരണം ശബ്ദം മനസ്സിലായപ്പോ വണ്ടിക്കാരൻ നിന്നു तब पक्षी ने कहा वटिकार ने तार बनियों पक्षी बनियों देखो मैंने कितनी सारी दीमक के जमा कर ली नोकू यानि ये तर चेदल ने जमा मुंह दिए चिरकिया ना छेद दिए चिरकिया ना गाड़ी वाले को पक्षी की बात समझ में नहीं ये वटिकार ने ये पक्षी अंदर पाए ना ना मनसल ऐसे मटने पर छेद दिए उसने सिर्फ इतना कहा इंदु बच्चे वटिकार है ചെതലുകളെല്ലാം അതിനെ പകരം എന്ത് തിരിച്ചു തരണം എന്റെ ഫെദേഴ്സ് ഫെദേഴ്സിന്റെ തിരിച്ചു തരാം പക്ഷിനെ ജവാബ് പക്ഷി മറുപടി എന്തിനാ ശേഖരിച്ചു വെച്ചത് ഈ വണ്ടിക്കാരനെ തിരിച്ചു കൊടുക്കാനാണ് അതിന് പകരം തിരിച്ച് എന്താ പ്രതീക്ഷിക്കുന്നത് ആ ഫെദേഴ്സ് തിരിച്ചു പറിച്ചു കൊടുത്ത ഫെദേഴ്സ് തിരിച്ചുതാ അപ്പൊ ഗാഡി വാല കേട്ടപ്പോ ഗാഡി വാല ഠട്ടാക്കർ ഹസ്പട ഒട്ടിച്ചിരിച്ചു ठाकर हंसना मीन्स पुट्टी चिरचिर पर हम उसने कहा यार पत्नी हूँ बेवकूफ बट बेवकूफ फुलिश मंडा मैं दीमक के बदले पंख लेता हूँ दीमक के पगरम बदले मीन्स पगरम पंख ना मेडिकर पंख के बदले दीमक नहीं अल्लाह दे पंख कोड़ते तो दीमक कल्ला ना मेडिकर अंडरस्टैंड है इनके पंख ना वैंडा दे अल्लाह दीमक कल्ला राजू मर्नियो पंडिकारे आप ആ വാക്കിൽ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം എനിക്ക് എന്താ ആവശ്യം നിന്റെ പങ്കാണ് ആവശ്യം അല്ലാതെ ദീമക്കല്ല എനിക്ക് ആവശ്യം ഗാഡി വാലിനെ പങ്ക് ആ വാക്കിൽ പങ്ക് ഫെദർ ആ വാക്കിനെ ആ ശബ്ദത്തിന് സോർ സോർ മീൻസ് സ്ട്രെസ് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു ആ വാക്കിന് ഏത് വാക്കിന് പങ്ക് ഗാഡി വാല ചെല്ലാകണം ഈ പറഞ്ഞിട്ട് വണ്ടിക്കാരൻ പോയി പക്ഷി ഛട്ടാനം പെടയ പെടഞ്ഞു ദുഃഖം കൊണ്ട് വിഷമം കൊണ്ട് പെടഞ്ഞു ഛട്ടാനം അവിടെ തന്നെ നിന്നുപോയി അങ്ങനെ വണ്ടിക്കാരൻ പറഞ്ഞ കാര്യം തെറ്റാണോ വണ്ടിക്കാരൻ ദീമക്കല്ലാരും ഒറ്റ നടന്നത് സോ മക്കളെ ഇവിടെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം ഇവിടെ റൈറ്റർ ആണ് ആര് എന്തൊക്കെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് പറയാം ഇവിടെ വണ്ടിക്കാരൻ പറഞ്ഞ അവിടെ ആരാണ് ജോ കോർപ്പറേറ്റ് വേൾഡിന്റെ ആൾക്കാരാണ് ജോ ബിസിനസ് ആൾക്കാരാണ് അവരാണ് ഉദ്ദേശിക്കുന്നത് ജോ പക്ഷിയാണ് അതാരും ഉദ്ദേശിക്കുന്നത് ഇത് നേരത്തെ പറഞ്ഞില്ലേ ഇന്നത്തെ നോജവാൻ ചെറുപ്പക്കാരൻ അതേപോലെ പങ്ക് വാക്ക് എന്തായിരിക്കും ആരെങ്കിലും ആലോചിക്കാൻ പറ്റും പങ്ക് ഫെദർ എന്തുദ്ദേശിച്ചായിരുന്നു ഇവിടെ ഇവിടെ റൈറ്റർ എഴുതിയിരിക്കുന്നത് യു ആർ ഹെൽത്ത് ഓക്കെ മക്കളെ ഹെൽത്ത് ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹെൽത്ത് പങ്ക് ഹെൽത്ത് ഇവിടെ പക്ഷി ഹെൽത്തിനെ നശിപ്പിച്ചില്ലേ അവസാനം എല്ലാം നശിച്ചപ്പോ ഹെൽത്ത് തിരികെ വേണം വന്നാൽ കിട്ടുമോ ഹെൽത്ത് പോയാ പോയില്ലേ എവ്രിത്തിങ് ലോസ്റ്റ് അപ്പോ എന്ത് സംഭവിക്കാനാണ് പക്ഷിക്ക് ഇനി ഒരു രക്ഷയില്ല ഹെൽത്ത് പോയില്ലേ അപ്പൊ വണ്ടിക്കാരൻ നിന്ന് കാട്ടിയ വേണ്ടതെല്ലാം മേടിച്ചു ഇനി വണ്ടിക്കാരൻ നിന്നിപ്പോ രക്ഷയില്ല പക്ഷിന് ഒന്നും കൊടുക്കാൻ താല്പര്യമില്ലാലോ പക്ഷിയുടെ അടുത്ത് ഒന്നും വേണ്ടാലും പക്ഷിക്ക് തിരികെ ഹെൽത്ത് വേണം തിരിച്ചും പണ്ടത്തെ പോലെ പറന്നു നടക്കണം പണ്ടത്തെ പോലെ ഹാപ്പി ആയിരിക്കണം ആകാശത്ത് ദൂരെ പറക്കണം പറ്റുമോ അപ്പോഴാണ് പക്ഷിക്ക് റിയലൈസ് ചെയ്തത് വലിയൊരു തെറ്റുപറ്റിയത് അപ്പോഴാണ് വണ്ടിക്കാരനോട് പറഞ്ഞത് എന്റെ ഫെദേഴ്സ് ദാ ദാറ്റ് മീൻസ് എന്റെ ഹെൽത്ത് എനിക്ക് തിരിച്ചതാ വണ്ടിക്കാരൻ പറഞ്ഞു ഞാൻ അതല്ലല്ലോ ഞാൻ വിൽക്കാൻ നടക്കുന്നത് സമജ്ക്കാലേ ആക്കൻ സബ്കോ ലാസ്റ്റിൽ എന്ത് സംഭവിച്ചു
एक दिन और दूसरा एक काली बिल्ली आई और करता पूछा कैच वनु और अपने मुंह में वाइल उसे उसे वर्ण आ रहा है ये पक्षी है दबाकर अंगूठी तर चली गई कंट्रोल तब उस पक्षी का आप पक्षी उड़े खून ब्लड टपक टपक कर इस टपक टपक ना उच्ची उच्ची तर जमीन पर भूमि बूंदों ड्रॉप्स ने बूंद मींस ड्रॉप्स ने एक लकीर लकीर मींस लाइन बना रहा है बच्चे बच्चे कंट्रोल ब्लड इन द ड्रॉप्स आई थिंक लाइन है समझ में आ गया यहां तक बच्चों तो इसका अर्थ क्या हुआ और कर्त पूछ वन्नट ई पक्षी के नडका मुड़ी पटात ओर अवस्थयाणल्लो साधारण पक्षी नु परन्नु नोकु ई पक्षी एल्ला पोयल्लो पक्षी आसानी कर्त पूछ वन्न पिडिच्च अदिने अम्ति कोंडु पोम्बो आ पक्षीयुडे ब्लड ड्रॉप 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 आई लाइन अल्ल कीर वर्णा लाइन आइटिंगे पोवुन्नु अप्पो इविडे कर्त पूछ एंतु उद्देशिच्चिट्टाण परंजिक्कुन्न कवि सॉरी राइटर എന്താ ആരാണ് മരണം മൃത്യു മരണം വന്ന് കൊണ്ടുപോകും എല്ലാവർക്കും മനസ്സിലായി ചാറ്റ് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതപ്പൊ മനസ്സിലാക്ക ഒരു കാര്യം മനസ്സിലാക്കണം മക്കളെ നിങ്ങള് ഇത് ഇന്നത്തെ ചെറുപ്പക്കാരെ റിലേറ്റഡ് ചെയ്ത ഒരു ലെസനാണ് അത് കാരണം കൊണ്ട് എന്നും ആലോചിക്കണം ഇപ്പൊ നിങ്ങൾ ചെറിയ കുട്ടികളാണ് നിങ്ങൾക്ക് തെറ്റെന്താണ് ശരി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷേ മനസ്സിലാക്കുമ്പോഴേക്കും എവറിത്തിങ് വിൽ ബി ഹെൽത്ത് പോയോ കഴിഞ്ഞില്ലേ നമുക്ക് എന്തില്ലെങ്കിലും ഹെൽത്ത് സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് എല്ലാം തിരിച്ചു നേടാൻ പറ്റും പക്ഷെ ഒരു പക്ഷേ ഹെൽത്ത് പോയാൽ അപ്പൊ വേണ്ടാത്ത ശീലങ്ങളും ഈ നമ്മൾ ആലോചിക്കണം ജങ്ക് ഫുഡ്സ് ആയാലും ശരി അല്ലെങ്കിൽ അതേപോലെ തന്നെയാണ് ലഹരി സാധനങ്ങളായാലും ശരി ചീത്ത കൂട്ടുകെട്ട് പാരന്റ്സ് പറയുന്നത് ശ്രദ്ധിക്കണം അച്ഛനമ്മി നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ സംസാരിക്കുക ആ പക്ഷിയുടെ അച്ഛൻ എപ്പോഴും പറയാറായിരുന്നില്ലേ പക്ഷെ അപ്പൊ പക്ഷി എന്ത് കണ്ടു ഭയങ്കര അഹങ്കാരത്തോടെ മുഖം വരച്ച് ഇന്ന് പക്ഷിക്ക് അതെല്ലാം റീകലക്ട് ചെയ്യണം അപ്പളേക്കും വൈകി ഒരു പക്ഷം ഹെൽത്ത് പോയാൽ അപ്പൊ അത് മനസ്സിലാക്കുക പക്ഷി ഓർ ദീമക് ചാപ്റ്ററില് ഇവിടെ റൈറ്റർ എന്താ ഉദ്ദേശിച്ചത് ആജ് കെ നോജവാൻ കിസ് തര റാസ്താ ഭട്ടക് റാസ്താ ഭട്ടക്കുന്ന വഴിതിറ്റു പോവുക റാസ്താ ഭട്ടക്കുന്ന പറഞ്ഞാൽ വഴിതിറ്റു പോവുക ഓർ അപ്ന സ്വാസ്ഥ്യം സ്വാസ്ഥ്യ ഹെൽത്ത് ഹെൽത്ത് കോ ബർബാദ് ഖത്തം കർദിതെ വേസ്റ്റ് ആക്കി കളയുന്നു വേസ്റ്റ് മീൻസ് എത്ര ചെറുപ്പക്കാരൻ എത്ര ചെറുപ്പക്കാരൻ നിങ്ങൾക്ക് നിങ്ങളൊന്നും ചെറിയ കുട്ടികളെല്ലാം ന്യൂസിലെല്ലാം കാണാറുണ്ട് പേപ്പറിൽ വായിക്കാറുണ്ട് മയക്ക് മരുന്ന് അടിമയായിട്ട് മാറുന്നു കുട്ടികൾ സ്കൂൾ കുട്ടികളാണ് മെയിൻലി ഇതിന് അടിമയായിട്ട് മാറുന്നത് അവർക്ക് ആ സമയത്ത് ഭയങ്കര രസമാണ് ആ സമയത്ത് ഇതെല്ലാം ചെയ്യുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് കിട്ടുകയാണ് പക്ഷെ മെല്ലെ മെല്ലെ അഡിക്ഷനായി മാറുന്നു ഹെൽത്ത് പോകുന്നു പക്ഷെ ഒരു രക്ഷയില്ല അവർക്ക് അതിന് വിട്ടുമാറാൻ അവർക്ക് അത് വിട്ടുകൊടുക്കാൻ പറ്റില്ല മെല്ലെ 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 എന്താകും മരണത്തിന്റെ അവസാനം ആ വക്ക് എത്തുമ്പോ അവർ ഫീൽ ചെയ്യും ഇനിയെങ്കിലും നമുക്ക് ഈ ശീലം മുടക്കിടണം പക്ഷെ അപ്പളേക്കും ഭയങ്കര ലേറ്റ് ആയി പോയിട്ടുണ്ട് പിന്നെ തിരിച്ചു പോയിട്ട് ആരടുത്ത് പോയിട്ട് എന്റെ ഹെൽത്ത് തന്നോളൂ ബാക്കി എല്ലാം എത്ര പൈസ വേണേ ഞാൻ തരാം ഞാൻ എന്ത് എന്റെ സ്വത്തുക്കൾ തരാം ഞാൻ ഇത് തരാം അത് തരാം പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഇല്ലല്ലോ സബ്കു സമജ്മേ ആ ഗയാ ഹത്ത് വെരി വെരി ഇമ്പോർട്ടന്റ് ബഹുത് ഇമ്പോർട്ടന്റ് ചാപ്റ്റർ एक्चुअली ये चैप्टर आप लोगों के क्वार्टरली में आता है हाफ ईयरली में आता है फाइनल एग्जाम्स में आता है और सबसे इम्पोर्टेंट इस चैप्टर में पटकथा पटकथा कैसे करना है टीचर आपको बताएगा ओके क्या क्या पटकथा में आप लोगों को क्या क्या लिखना है कैसे लिखना है क्वेश्चन आंसर्स क्या करना है तो जो क्वेश्चन आंसर्स है जो पीडीएफ है अब आरके प्रतीक आनंद जो वंडिकारन കോർപ്പറേറ്റ് വേൾഡ്സ് ബിസിനസ്സുകാർ അവരെ പറ്റിയിട്ടാണ് പക്ഷിയാണ് ആജ്കൽക്ക് നൌജവാൻ ആൾക്കാരാണ് ജോ പങ്ക് ഹെ എന്താണ് ഹെൽത്ത് ആണ് ഹെൽത്ത് ആൻഡ് ജോ കാലിബിലി എന്താണ് മരണമാണ് ഓരോരോ ഒരാൾക്ക് പ്രതീകമായിട്ടാണ് ഇവിടെ റൈറ്റർ ഉദ്ദേശിച്ചിരിക്കുന്നത് അപ്പോ അതേപോലെ തന്നെയാണ് ഈ ചാപ്റ്ററിൽ ക്വസ്റ്റൻ ആൻസേഴ്സും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് അപ്പൊ പക്കത്തെ എങ്ങനെ എഴുതാന്ന് ടീച്ചർ പറഞ്ഞു തരട്ടെ ശ്രദ്ധിച്ചു കേൾക്കണം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം അത് രണ്ടു തരം നമുക്ക് तो बच्चों ये देखो आप लोगों को मैं बता रही हूँ कैसे लिखना है ओके समय स्थान पात्र समय मीन्स टाइम स्थान प्लेस पात्र कैरेक्टर्स तो सबसे पहले आप लोग क्या लिखोगे सीन वन क्या लिखना है सीन वन हम लोग को एक सीन लिखना है
जो भी आप लोगों को लिखना है सीन के सीन आईटे नमुक पटकथ आज सीन अब आद्य सीन सीन वन अद समय स्थान पात्र समय पक्षी दीमक पारग्राफ समय मॉर्निंग टाइम रात्रि इंसीडेंट मॉर्निंग टाइम ऐसी 10 बजे 10 मणि स्थान एवड़ा संभव जंगल काटल जंगल पात्र कैरेक्टर्स आरान कैरेक्टर्स गाड़ी वाला और पक्षी इवे मनसो ई भाग क्लियर आये नेक्स्ट इवे नमुक संवाद संवाद डायलॉग्स वार्तालाप नए अब ई भाग डायलॉग्स वंडिकारन पक्षी वंडिकारन पक्षी मिनिमम 4 डायलॉग्स एक्सचेंज ओके अद इवे लास्टल कट मनसाण टीचर सैंपल अच्छा एक्सापल क्वस्टन वे अच्छा ऐडिया इधर प्रोसीजियर्स वे वन टाइप सीम आदि लाइन वे अब लाइन समय डायलॉग्स लाइन लाइन एन अगर अब टीचर एग्जांपल वे अच्छे अब या होंवर्क अच्छे मनसो डे टीचर चोद मनसो इंपॉर्टेंट पटो समय स्थान पात्र संभव घटना घटना ना टीवी लेसन वाई मनसा संभव डायलॉग्स अब डायलॉग संवाद आर डायलॉग्स ना पक्षी वंडिकार डायलॉग्स ओके लास्ट सीन वन इत्रु पड़क मनसो पड़कथ अब निश्चो मनसा टेंशन मनसाइन टीचर इन भाषा निर्णय ओके फर्स्ट मेथड सेकंड मेथड यूज़ मकल टीचर पीडीएफ अच्छा चल कुछ चलो बुद्धिमुट अच्छा पक्षे मैक्सिमम ट्राई योर ओन वर्ड्स राइटिंग योर ओन वर्ड्स अदावी हिंदी कूड़ा पढ़ी पे टीचर अच्छा फाइल आवश्यक ओन वर्ड्स उपयोग ओके वेरी वेरी इंपॉर्टेंट चैप्टर पटकथ 100% उथ एरा फाइनल एग्जाम क्वेश्चन पटकथ वेरी इंपॉर्टेंट 10th स्टैंडर्ड पटकथ उ मनसूरी क्लियर या एग्जाम्पल वे अच्छे मनस पक्षी चैप्टर इष्टल चैप्टर ना कुछ पक्षी पक्षी अच्छा टीचर्स ओके।